ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മന്നാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത് നല്ല ടേസ്റ്റിയായ മാംഗ്ലൂർ ബണ്ണാണ്. മാംഗ്ലൂർ ബൺസ് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അതിൻ്റെ ആവശ്യമായ സാധനം എന്താ പറയാ: 800 ഗ്രാം മൈദ, അത് 5 കപ്പ് മൈദയുണ്ട്. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ നേരെ പകുതി വേണമെങ്കിൽ പകുതിയിൽ ഉണ്ടാക്കാം. അതുപോലെ 1 കപ്പ് തൈര്, 6 ടേബിൾ സ്പൂൺ പഞ്ചസാര, 9 ചെറിയ പഴം, 1 ടേബിൾ സ്പൂൺ ഓയിൽ, 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇത് കറുത്തെള്ളും വെളുത്തെള്ളും കൂടി മിക്സ് ആക്കിയത്. ഇത് ആവശ്യമൊന്നുമില്ല, ഞാൻ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി എടുത്തത്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് നേരെ പകുതി ആക്കുന്നെങ്കിൽ ഈ പറഞ്ഞതെല്ലാം കൂട്ടി പകുതിയാക്കി അളവ് കുറച്ചെടുക്കാം. ആദ്യം നമുക്ക് ഈ പഴം ഇതിലേക്കിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ഇത് മിക്സിയിൽ അരക്കാം, പക്ഷെ അരക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോഴാണ്. ഇത് അരച്ചിട്ട് എടുക്കലുണ്ട്. ഇത് നന്നായി ഉടച്ച് ഇതിൽ പഞ്ചസാരയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പ് നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് ഇടണം. നന്നായി ഉടഞ്ഞ് വരട്ടെ. നന്നായി ഉടഞ്ഞാലേ നല്ല ടേസ്റ്റിൽ നല്ല ഇതാകത്തുള്ളൂ. പഴം നന്നായി ഉടഞ്ഞതിന് ശേഷം ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. ഇത് കുഴച്ച് വെച്ച് ഒരു 7-8 മണിക്കൂർ വെക്കണം. ഒരു 6 മണിക്കൂറെങ്കിൽ മിനിമം ഇത് വെച്ചിരിക്കണം. ആവശ്യമാണ് നിങ്ങൾ ചേർത്ത്. ഞാനിതൊരു ഭംഗിക്ക് വേണ്ടി ഇതിലിട്ട് കൊടുത്തത്. നമുക്ക് നന്നായി ഉടഞ്ഞ് വന്ന് ഇതിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. എനിക്ക് അത്ര ആവശ്യം വന്നിട്ടുള്ളൂ. ബാക്കി ഇവിടെ ബാക്കി ഇരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് മൈദ ഇട്ട് കൊടുത്ത് കുഴച്ചെടുക്കാം. ഇതിൽ മൈദ കുഴക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു വലിയ ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. മിക്സൊക്കെ ഇതിലേക്ക് മാറ്റി കൊടുക്കാൻ പോവുകയാണ്. ഇതിട്ടിട്ട് നന്നായി കുഴച്ചെടുക്കട്ടെ. ഞാൻ കുഴച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ഇത് എനിക്ക് കുറച്ചും കൂടി തൈര് ആഡ് ചെയ്യേണ്ടതിൽ വന്നു. ഇത് ചില മൈദക്ക് കൂടുതലും ചിലതിന് കുറവായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഇതിന് കുറച്ച് അധികം വേണ്ടി വന്നു. ഒരു 1/2 കപ്പോളം അധികം ഞാൻ തൈര് ചേർത്ത് വീണ്ടും ഇത് നന്നായി കുഴച്ചിട്ട് ഒരു 6-7 മണിക്കൂർ അങ്ങ് വെച്ചിരിക്കണം. ഓയിലും കൂടി ചേർക്കട്ടെ. ഇതിൻ്റെ കൂടെ ഒരു നല്ലൊരു ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ട് നമുക്കിത് കഴിക്കാം. ഇതിങ്ങനെ നന്നായി കുഴച്ചെടുത്തു. ഇനി നമുക്കിത് ഒരു 6-7 മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് അടച്ചു വെക്കട്ടെ. ഒരു വെയിറ്റ് ആക്കാം. നമ്മളെ മാംഗ്ലൂർ ബണ്ണിൻ്റെ മാവ് കുഴച്ച് വെച്ചിട്ട് 6 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമ്മൾക്കിത് നമുക്കിതിന് പരത്തിയിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അങ്ങനെ മാവെല്ലാം ബോൾസ് ആക്കി വെച്ചു. ഇതിന് പരത്തി എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ബണ്ണൊന്ന് പരത്തി എടുക്കട്ടെ. അധികമൊന്നും പരത്തണ്ട. ഇത് കുറച്ച് കട്ടിക്ക് തന്നെ ഇത് പരത്തിയെടുക്കണം. ഇനി എണ്ണ ചൂടായി വരട്ടെ. ഇത് ഇപ്പോൾ രാത്രിയായി ഞാൻ പരത്തി എടുക്കുമ്പോഴത്തേക്ക്. ഇത് രാത്രി മാവ് കുഴച്ച് വെച്ച് രാവിലെ ഉണ്ടാക്കുന്നത് ഏറ്റവും നല്ലത്. എല്ലാം പരത്തി വെച്ചു. ഇനി എണ്ണ ചൂടായി വന്ന് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഈസിയും ടേസ്റ്റിയുമായ മാംഗ്ലൂർ ബൺ മുഴുവനും ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. ബണ്ണെല്ലാം അങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് നല്ല ചട്നിയും കൂട്ടി അതിന് തിന്നാം. ചട്നിയും കൂട്ടി നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒന്ന് കഴിച്ചു നോക്കട്ടെ ചട്നിയും കൂട്ടി. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.